എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് എയർ കണ്ടീഷനിങ് സർവീസ് ടൂളുകളെക്കുറിച്ചും ടെസ്റ്റ് എക്യുപ്മെന്റ്സിനെ കുറിച്ചുമാണ്. ഒരു എയർ കണ്ടീഷനിങ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും സർവീസ് ചെയ്യുമ്പോഴും സർവീസ് ടൂൾസിന്റെ കൃത്യമായ ഉപയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ടൂൾസ് ഉപയോഗിക്കുന്ന ശരിയായ മെത്തേഡ് മനസ്സിലാക്കിയില്ലെങ്കിൽ സേഫ്റ്റി പ്രശ്നങ്ങളും മെറ്റീരിയൽസിന്റെ ഡാമേജിനും കാരണമായേക്കാം. ഇന്ന് നമുക്ക് വിവിധതരം എയർ കണ്ടീഷനിങ് സർവീസ് ടൂൾസ്, ടെസ്റ്റിംഗ് എക്യുപ്മെന്റ്സ് എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമുക്ക് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷൻ സർവീസ് ടൂൾസിനെ പറ്റി പഠിക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ജനറൽ ടൂൾസിനെ പറ്റി ഒന്ന് പരിചയപ്പെടാം. കാരണം ഒരു ടെക്നീഷ്യൻ മാത്രമല്ല, സാധാരണ എല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന, നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഏതാനും ജനറൽ ടൂൾസുകൾ ആദ്യം നമുക്ക് പരിചയപ്പെടാം. സ്ക്രൂ ഡ്രൈവർ നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നത്, നമ്മുടെ എല്ലാ വീടുകളിലും തന്നെയുള്ള ഏറ്റവും ലളിതമായ ഒരു ഉപകരണമാണ് സ്ക്രൂ ഡ്രൈവർ. അതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രൂ അഴിക്കുവാനും മുറുക്കുവാനും നമുക്കത് ഉപയോഗിക്കാം. അത് നമ്മുടെ ഉപയോഗത്തിന്റെ ആവശ്യകത അനുസരിച്ച് നമുക്ക് പല സൈസുകളിലുള്ള സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. ഒന്ന്, അതിന്റെ ഹെഡിന്റെ ഷേപ്പുകൾ നമുക്ക് ഇപ്പോൾ ഈ ചിത്രത്തിൽ നമുക്ക് രണ്ട് തരം സ്ക്രൂ ഡ്രൈവർ കാണുന്നുണ്ട്. ആദ്യത്തെ സ്ക്രൂ ഡ്രൈവർ നമ്മുടെ ഫ്ലാറ്റ് ഹെഡ് സ്ക്രൂ ഡ്രൈവർ. നമുക്ക് ഒരു സിംഗിൾ സ്ലോട്ട് ഹെഡോടുള്ള സ്ക്രൂ മുറുക്കുവാനും അഴിക്കുവാനും നമുക്കത് ഉപയോഗിക്കാം. രണ്ടാമത്തെ ചിത്രത്തിൽ നമ്മൾ കാണുന്ന ക്രോസ് ഹെഡ്, അതല്ലെങ്കിൽ ഫിലിപ്സ് സ്ക്രൂ ഡ്രൈവർ എന്നൊക്കെ പറയുന്ന ഒരു ക്രോസ് ഹെഡ് ആയിട്ടുള്ള ഹെഡോട് കൂടിയുള്ള സ്ക്രൂവിനെ കൂടുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന സ്ക്രൂ ഡ്രൈവറുകൾ. ഇത് ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷൻ ഫീൽഡിലും അതുപോലെ തന്നെ നമ്മുടെ സാധാരണ എല്ലാ നിത്യജീവിതത്തിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലളിതമായ ഉപകരണമാണ്. എന്നാൽ നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ച് പലതരത്തിലുള്ള ഹെഡോട് കൂടിയുള്ള സ്ക്രൂ ഡ്രൈവറുകൾ ഇന്ന് ലഭ്യമാണ്. ചിത്രത്തിൽ കാണുന്ന പോലെ ഹാൻഡിൽ നമുക്ക് മാറ്റി ഉപയോഗിക്കാം. ഹാൻഡിൽ മാറ്റി അതിന്റെ സ്ക്രൂവിന്റെ സൈസ് അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്ന പലതരം സ്ക്രൂ ഡ്രൈവർ. അതോടൊപ്പം ചിത്രത്തിൽ ആദ്യം കാണുന്ന പോലെ തന്നെ ക്രോസ് ഹെഡും സ്ട്രെയിറ്റ് ഹെഡും ആയിട്ടുള്ള ഒറ്റ സ്ക്രൂ ഡ്രൈവർ നമുക്ക് ഹാൻഡിൽ മാറി ഉപയോഗിച്ചാൽ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന അങ്ങനെയുള്ള സ്ക്രൂ ഡ്രൈവറും ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഇതുപോലെ തന്നെ ഏറ്റവും വലിയ സൈസ്, വലിപ്പം, അതായത് ഒരു വാച്ച് റിപ്പയറൊക്കെ ഒരു ലെൻസിന്റെ സഹായത്തോടെ ഉപയോഗിക്കുന്ന ഏറ്റവും ചെറിയ സ്ക്രൂ ഡ്രൈവർ മുതൽ നമ്മൾ ഹെവി മെഷീനിൽ ഉപയോഗിക്കുന്ന വലിയ തരം സ്ക്രൂ ഡ്രൈവറുകളും നമ്മുടെ ഉപയോഗത്തിന്റെ രീതി അനുസരിച്ച് നമുക്കിന്ന് ലഭ്യമാണ്. അടുത്ത നമ്മൾ സ്പാനറുകൾ. പലതരം സ്പാനറുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്പാനറുകളുടെ ഉപയോഗം നമുക്കറിയാവുന്ന പോലെ ഒരു നട്ടും ബോൾട്ടും അഴിക്കാനും മുറുക്കുവാനും വേണ്ടിയാണ് നമ്മൾ സ്പാനറുകൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഉപയോഗം അനുസരിച്ച് പലതരത്തിലുള്ള സ്പാനറുകൾ നമുക്കിന്ന് ലഭ്യമാണ്. ഈ ചിത്രത്തിൽ കാണുന്ന ഡബിൾ എൻഡ് സ്പാനർ അല്ലെങ്കിൽ ഓപ്പൺ എൻഡ് സ്പാനർ എന്നാണ് പറയുന്നത്. അത് നെറ്റിന്റെയും ബോൾട്ടിന്റെയും സൈസ് അനുസരിച്ച്, വലിപ്പം അനുസരിച്ച് പലതരത്തിലുള്ള സ്പാനറുകൾ പല സൈസിലുള്ളത് തന്നെ ഒരു സെറ്റിൽ ഉണ്ടാവും. സാധാരണ 6-7 മുതലായിട്ടുള്ള സൈസ് അനുസരിച്ച് സ്പാനറുകൾ ഉണ്ടാവും. അതുപോലെ തന്നെയുള്ള ഒരു ഇനമാണ് റിംഗ് സ്പാനറുകൾ. അല്പം കൂടെ എളുപ്പമായിട്ട് ഉപയോഗിക്കുന്ന ഓപ്പൺ എൻഡ് സ്പാനർ പോലെ തന്നെ ഓരോ നെറ്റിനും ബോൾട്ടിനും അനുസരിച്ച് സൈസിലുള്ള പലതരം സ്പാനറുകളും ഒരു സെറ്റിൽ നമുക്ക് ലഭ്യമാണ്. സോക്കറ്റ് സ്പാനർ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, കൈ വെച്ച് നമുക്ക് റിംഗ് സ്പാനറുകൾ, അതല്ല എങ്കിൽ ഓപ്പൺ എൻഡ് സ്പാനർ കൊണ്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ഇൻസൈഡ് ഒക്കെ ആണെങ്കിൽ, ഉദാഹരണത്തിന് കംപ്രസറിന്റെ ഉള്ളിലൊക്കെ ഉള്ള ഒരു നട്ടോ ബോൾട്ടോ നമുക്ക് അഴിക്കുകയോ മുറുക്കുകയും ചെയ്യുമ്പോൾ ഒരു ലിവർ ഇതിൽ അറ്റാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ അഴിക്കുവാനും മുറുക്കുവാനും ഉപയോഗിക്കുന്ന ഒരു സ്പാനറുകളാണ് സോക്കറ്റ് സ്പാനറുകൾ. അടുത്ത് അലൻ കീ. അലൻ കീ എന്ന് പറയുന്നത് ഒരു ഹെക്സണൽ സ്ലോട്ടോടുള്ള സ്ക്രൂകളാണെങ്കിൽ അലൻ സ്ക്രൂകൾ, അതിനോടൊപ്പം അത് മുറുക്കുവാനോ ഒഴിക്കുവാനോ നമുക്ക് ഉപയോഗിക്കേണ്ടത് അലൻ കീ എന്ന് പറഞ്ഞാൽ ഒരു ഹെക്സണൽ റോഡാണ്. അത് നിങ്ങൾക്ക് ചിത്രത്തിൽ കാണുന്ന പോലെ മനസ്സിലാവും. അതേപോലെ പല സൈസുകളിൽ സ്ക്രൂവിന്റെ സൈസ് അനുസരിച്ചുള്ള പലതരത്തിലുള്ള അലൻ കീകൾ നമുക്ക് ലഭ്യമാണ്. നമ്മൾ എയർ കണ്ടീഷന്റെ ഒക്കെ ബ്ലോവറുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പം അലൻ സ്ക്രൂ വെച്ചാണ് വരിക. അപ്പോൾ അതിന് ഒരു AC ടെക്നീഷ്യന്റെ നിർബന്ധമായിട്ടുണ്ടായിരിക്കേണ്ട ഒരു ഉപകരണമാണ് അലൻ കീ. അടുത്ത് അഡ്ജസ്റ്റബിൾ സ്പാനർ, സ്ക്രൂ സ്പാനർ, അഡ്ജസ്റ്റബിൾ റെഞ്ച് എന്നൊക്കെ പറയുന്നത്. നമുക്ക് അതിന്റെ നട്ടിന്റെയും ബോൾട്ടിന്റെയും വലുപ്പം അനുസരിച്ച് ഇതിന്റെ സൈസ് നമുക്ക് വേരി ചെയ്യിക്കാൻ പറ്റും. ചെറുതാക്കുകയും വലുതാക്കുകയും ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണയായി ഒരു എയർ കണ്ടീഷണറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുമ്പോൾ ഫ്ലെയർ നട്ടുകളൊക്കെ മുറുക്കുവാനും അഴിക്കുവാനൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ അഡ്ജസ്റ്റബിൾ സ്പാനർ. ഇത് പൈപ്പ് റെഞ്ച്. നമുക്കറിയാം, സാധാരണ പ്ലംബിംഗ് വർക്കുകളിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒരു പൈപ്പ് അല്ലെങ്കിൽ ഒരു സിലിണ്ടറിക്കൽ റോഡുകൾ ഹോൾഡ് ചെയ്യാനും അതേപോലെ തന്നെയുള്ള വലിയ വലിയ ചില നട്ടുകളോ ക്യാപ്പുകളൊക്കെ അഴിക്കുവാനൊക്കെ ഉപയോഗിക്കുന്ന
ഒരു ഉപകരണമാണ് പൈപ്പ് റെഞ്ച്. പ്ലെയർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ചിത്രത്തിൽ 3 തരം പ്ലെയർ കാണിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു കട്ടിംഗ് പ്ലെയർ ആണ് കാണിച്ചിരിക്കുന്നത്. ഒരു ടെക്നീഷ്യൻ എപ്പോഴും നമ്മളൊരു വയർ കട്ട് ചെയ്യുവാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന കട്ടിംഗ് പ്ലെയർ. രണ്ടാമത്തെ കോമ്പിനേഷൻ പ്ലെയർ, നമുക്ക് ഒരു ചെറിയ ഒബ്ജക്റ്റുകളൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ട് നമ്മൾ കൈകൊണ്ട് ഉറപ്പിച്ച് നിർത്തുന്നതിന് പകരം ഇച്ചിരി ഫേമായിട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കോമ്പിനേഷൻ പ്ലെയർ. മൂന്നാമത്തെ കാണുന്നത് നോസ് പ്ലെയർ എന്ന് പറയും. അതും ഇതുപോലെ നമുക്ക് വയറുകളൊക്കെ ഒന്ന് ഉറപ്പോടെ ജോയിൻ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ നോസ് പ്ലെയർ ഉപയോഗിക്കുന്നു. ഹാമർ നമുക്കറിയാം, ഹാമറിംഗ് പർപ്പസ് പലതരത്തിലുള്ള ഹാമറുകളുണ്ട്. എന്നാൽ ഈ ചിത്രത്തിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഒരു ക്ലോ ഹാമറാണ്. നമുക്ക് സാധാരണ ഒരു സ്ട്രൈക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹാമർ ഉപയോഗിക്കുന്നത്. ഡ്രിൽ മെഷീൻ ഒരു AC ടെക്നീഷ്യനൊക്കെ അത്യാവശ്യമുള്ള, കാരണം വെച്ചാൽ ഒരു ACയുടെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുമ്പോൾ അതിൻ്റെ ഇൻഡോർ യൂണിറ്റ് ആണെങ്കിൽ അതിൻ്റെ ഹാങ്ങിങ് പ്ലേറ്റ് നമ്മൾ ഒരു ഭിത്തിയിൽ ഡ്രിൽ ചെയ്ത് ഉറപ്പിക്കുന്നു. ഔട്ട്ഡോർ യൂണിറ്റ് വയ്ക്കുമ്പോൾ മിക്കവാറും തന്നെ നമ്മളൊരു ഭിത്തിയിൽ ഒരു ബ്രാക്കറ്റ് ഡ്രിൽ ചെയ്തിട്ട് ഉറപ്പിച്ചു. അപ്പോൾ ഉറപ്പിച്ചാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഒരു പവർ ടൂളാണ് ഡ്രില്ലിംഗ് മെഷീൻ. സ്പിരിറ്റ് ലെവൽ വെച്ചാൽ നമുക്ക് ഒരു ഇൻഡോർ യൂണിറ്റ് ഒക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ലെവൽ നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ ലെവൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളരെ ലളിതമായ ഒരു ഉപകരണമാണ് സ്പിരിറ്റ് ലെവൽ. സോൾഡറിങ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. 2 വയറുകൾ ജോയിൻ ചെയ്യുമ്പോൾ ഇച്ചിരി ഉറപ്പായിട്ട് കണ്ടിന്യൂറ്റി നന്നായിട്ട് ഉറപ്പിക്കുവാനും റെസിസ്റ്റൻസ് കുറവോടെ ഒരു ജോയിന്റ് ഉണ്ടാക്കുവാനും വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും ലളിതമായ ഒരു ഉപകരണമാണ് സോൾഡറിങ് അയൺ. ഈ റെഫ്രിജറേഷൻ ടൂൾസുകളിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ടതാണ് ട്യൂബ് കട്ടർ. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കോപ്പർ ട്യൂബ്, റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷൻ ഫീൽഡിൽ കോപ്പർ ട്യൂബ് ഉപയോഗിക്കുന്നത്. ഈ കോപ്പർ ട്യൂബ് നമുക്ക് ഒരു ഹാക്സോ വെച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ പ്ലെയർ വെച്ച് കട്ട് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു ഹാക്സോ വെച്ച് ഒരു കോപ്പർ ട്യൂബ് കട്ട് ചെയ്യുമ്പോൾ ആ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് റഫ് എഡ്ജ് ഉണ്ടാവുകയും അതേപോലെ അതിൻ്റെ തരികൾ, കട്ടിങ് പീസുകൾ ട്യൂബിന്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ അത് ഒരു ചോക്കിങ് സിസ്റ്റത്തിൽ ചോക്കിങ്ങിന് കാരണമാകും. അതുകൊണ്ട് എപ്പോഴും ഫിനിഷ് എൻഡോടെ നമ്മൾ കോപ്പർ ട്യൂബ് കട്ട് ചെയ്യേണ്ടി വരും. അതിന് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ട്യൂബ് കട്ടർ. ചിത്രത്തിൽ 2 തരം ട്യൂബ് കട്ടർ കാണിച്ചിട്ടുണ്ട്. ഇടതുവശത്ത് കാണുന്നത് ഏറ്റവും ചെറിയ ട്യൂബൊക്കെ കട്ട് ചെയ്യാനും അതേപോലെ ഒരു സിസ്റ്റത്തിലൊക്കെ ഉറപ്പിച്ചിരിക്കുന്ന ട്യൂബൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു. രണ്ടാമതാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ട്യൂബ് കട്ടർ. അതിലൊരു ബ്ലേഡ് ഉണ്ട്, നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് ഫിനിഷ് എഡ്ജോടെ ഒരു ട്യൂബ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ അതുപോലെ പ്ലെയർ വെച്ചൊക്കെ നമ്മൾ ട്യൂബ് കട്ട് ചെയ്യുമ്പോൾ അത് പിഞ്ചായി ചളുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അതിനെപ്പോഴും കോപ്പർ ട്യൂബ് നമ്മൾ കട്ട് ചെയ്യേണ്ടി വരുമ്പോൾ ട്യൂബ് കട്ടർ തന്നെ നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഫ്ലെയറിംഗ് ടൂൾ. ഫ്ലെയറിംഗ് ടൂൾ തന്നെ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് പോലെ 2 ഭാഗങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. താഴെ കാണുന്നത് ഫ്ലെയറിംഗ് ബ്ലോക്ക് എന്നാണ് പറയുക. അതിൻ്റെ ഉപയോഗം ഒരു കോപ്പർ ട്യൂബ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം നമ്മളൊരു വോയിസിൽ ഒരു കോപ്പർ ട്യൂബ് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ പിഞ്ചായി പോകാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ നമ്മൾ പിഞ്ചാകാതെ കോപ്പർ ട്യൂബിന്റെ സൈസിന് മാറ്റം വരാതെ, ഷേപ്പിന് മാറ്റം വരാതെ നമ്മൾ ഹോൾഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഫ്ലെയറിംഗ് ബ്ലോക്ക്. അതിൽ നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന പോലെ പലതരത്തിലുള്ള ഹോൾ അതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഒരു 1/4 ഇഞ്ച്, 1/4 ഇഞ്ച് ട്യൂബാണ് ഉറപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഉപകരണത്തിൽ 1/4 എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന അതേ പൊസിഷനിൽ തന്നെ അത് ഉറപ്പിക്കേണ്ടതാണ്. അതിന്റെ മുകളിൽ കാണുന്ന ഉപകരണം നമ്മൾ ഇതിനോട് ഭാഗം തന്നെയാണ് ഫ്ലെയറിംഗ് യോക്ക് എന്നാണ് പറയുക. അത് നമുക്ക് ഒരു കോപ്പർ ട്യൂബ് ജോയിൻ ചെയ്യേണ്ടി വരുമ്പോൾ 2 രീതിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു ടെമ്പററി ജോയിന്റ്, ഉദാഹരണത്തിന് നമ്മൾ ഒരു എയർ കണ്ടീഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന്റെ ഔട്ട്ഡോർ യൂണിറ്റിൽ ഇൻഡോർ യൂണിറ്റുള്ള പൈപ്പൊക്കെ ജോയിൻ ചെയ്യേണ്ടി വരുമ്പോൾ ഒരു കോപ്പർ ട്യൂബ് ഫ്ലെയർ നെറ്റ് വെച്ചാണ്, അത് നമുക്ക് പിന്നീട് നന്നായിട്ട് വിശദമായിട്ട് കാണാം, നമ്മൾ ജോയിൻ ചെയ്യുക. അങ്ങനെയുള്ള വർക്കിന് വേണ്ടിയിട്ട് ഒരു കോപ്പർ ട്യൂബിന്റെ എൻഡ് ഫ്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലെയറിംഗ് ടൂൾ ഉപയോഗിക്കുക. ഒരു ഫ്ലെയറിംഗ് ടൂള് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത്. ട്യൂബ് ബെൻഡർ. കോപ്പർ ട്യൂബ് നമ്മൾ വളയ്ക്കാൻ ഉപയോഗിക്കും. നമ്മൾ ഫ്രീ ഹാൻഡ് ആയിട്ട് വളച്ചാൽ കോപ്പർ ട്യൂബ് പിഞ്ചായി പോകും, ചളുങ്ങി അതിന്റെ ഫ്ലോ കുറയാൻ, ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു കോപ്പർ ട്യൂബ് നമ്മൾ ഫ്രീ ഹാൻഡ് ആയിട്ട് വളയ്ക്കരുത്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ട്യൂബ് ബെൻഡർ. ചിത്രത്തിൽ 2 തരം ട്യൂബ് ബെൻഡർ കാണുന്നുണ്ട്. ആദ്യം കാണുന്നതിന് സ്പ്രിംഗ് ടൈപ്പ് ട്യൂബ് ബെൻഡർ എന്ന് പറയും. ഇത് ഓരോ കോപ്പർ ട്യൂബിന്റെ സൈസ് അനുസരിച്ച് നമ്മൾ സ്പാനറുകളൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ആ ട്യൂബിന്റെ സൈസ് അനുസരിച്ച് തന്നെ ബെൻഡറുകളും നമ്മൾ മാറി ഉപയോഗിക്കേണ്ടതാണ്. സ്പ്രിംഗ് ട്യൂബ് ബെൻഡർ ആദ്യം നമ്മൾ കാണുന്നു. ആ ഒരു സ്പ്രിംഗിൽ നമുക്ക് കോപ്പർ ട്യൂബ് നേരെ ഇൻസെർട്ട് ചെയ്തിട്ട് നമുക്ക് ബെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. ബെൻഡ് അതിന് ശേഷം ഈ സ്പ്രിംഗ് അതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റും.
അത് ക്വാർട്ടർ ഇഞ്ച് ട്യൂബാണ് നമുക്ക് ബെൻഡ് ചെയ്യണമെങ്കിൽ ക്വാർട്ടർ ഇഞ്ചിന്റെ ട്യൂബിനുള്ള സ്പ്രിംഗ് ബെൻഡർ തന്നെ ഉപയോഗിക്കണം. ചിത്രത്തിൽ രണ്ടാമത് കാണുന്ന ട്യൂബ് ബെൻഡർ നമ്മൾ പുള്ളി ടൈപ്പ് ട്യൂബ് ബെൻഡർ എന്നാണ് പറയുക. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി കാണാം, പുള്ളി ടൈപ്പ് ട്യൂബ് ബെൻഡർ ആണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ആംഗിളിൽ ട്യൂബ് നമുക്ക് ബെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിലേക്ക് ട്യൂബ് ബെൻഡർ അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഓരോ ആംഗിൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിവർ നമുക്ക് മൂവ് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് ആവശ്യമുള്ള ആംഗിളിൽ ട്യൂബ് ബെൻഡ് ചെയ്ത് പിഞ്ചാകാതെ തന്നെ ട്യൂബ് ബെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അതും ഇതുപോലെ തന്നെ ഓരോ ട്യൂബിന്റെ സൈസ് അനുസരിച്ച് നമ്മുടെ ട്യൂബ് ബെൻഡറും സൈസും മാറിക്കൊണ്ടിരിക്കും. സ്വേജിങ് ടൂൾ, സ്വേജിങ് എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് പിന്നീട് കാണാം. രണ്ട് കോപ്പർ ട്യൂബ് ജോയിൻ ചെയ്യാൻ തന്നെ ഉപയോഗിക്കുന്നത്. ഒരു കോപ്പർ ട്യൂബിന്റെ അതേ സൈസുള്ള ഒരു കോപ്പർ ട്യൂബ് തമ്മിൽ ജോയിൻ ചെയ്ത് വരുമ്പോൾ, പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്ത് വരുമ്പോൾ അതിന്റെ എൻഡ് അതിന്റെ ഔട്ടർ ഡയമീറ്ററിന് തുല്യമായിട്ട് വികസിപ്പിക്കേണ്ടതുണ്ട്. അതായത് അതേ സൈസുള്ള ഒരു കോപ്പർ ട്യൂബ് അതിൽ ഇൻസർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സാണ് സ്വേജിങ്. അതിനും നമ്മൾ ഇത്രയും നേരം പറഞ്ഞതുപോലെ തന്നെ ഓരോ തരം സൈസിലുള്ള കോപ്പർ ട്യൂബുകൾക്കും അതാത് സൈസിലുള്ള സ്വേജിങ് ടൂൾ ഉപയോഗിക്കേണ്ടതാണ്. ഒരു സ്വേജിങ് ടൂളിൽ തന്നെ പല സ്റ്റെപ്പുള്ള മൾട്ടിപർപ്പസ് ആയിട്ടുള്ള സ്വേജിങ് ടൂളും ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഞാൻ പറഞ്ഞ പോലെ മൾട്ടിപർപ്പസ് ഉള്ള ഒരു സ്വേജിങ് ടൂളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഇച്ചിരി ഒരു ഹാൻഡ് ഓപ്പറേറ്റിംഗ് ടൈപ്പാണ്. ആദ്യം കണ്ടതിനേക്കാൾ ഇച്ചിരി ആദ്യം ഒരു പഞ്ച് ടൈപ്പ് ടൂള് എന്ന് പറയും. ഈ കാണുന്നത് സ്വേജിങ് പഞ്ച് എന്ന് വേണം പറയാം. നമ്മൾ ഒരു ട്യൂബിൽ ഇൻസർട്ട് ചെയ്ത് ഹാമർ ചെയ്താണ് പഞ്ച് ചെയ്യുന്നത്. ഈ ടൂൾ ആയിക്കോട്ടെ, ഇത് നമ്മൾ ഒരു ലിവർ ഉണ്ട്, ലിവർ വെച്ച് ടൂള് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടാണ് കോപ്പർ ട്യൂബ് നമ്മൾ സ്വേ ചെയ്തെടുക്കുന്നത്. നാം ഇത്രയും നേരം കണ്ട പോലെ രണ്ട് ജോയിനിങ് മെത്തേഡിന്റെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന് ഫ്ലെയറിങ്, ഒന്ന് സ്വേജിങ്. അപ്പോൾ ഈ രണ്ട് രീതിയിലും കോപ്പർ ട്യൂബുകൾ എങ്ങനെ ജോയിൻ ചെയ്യണമെന്ന് കൂടെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഫ്ലെയറിങ് മെത്തേഡാണ് ഒന്നാമത്തേത്. ഒരു കോപ്പർ ട്യൂബ് ടെമ്പററി ജോയിന്റ്, സ്ഥിരമായിട്ടല്ല, നമുക്ക് ഇടയ്ക്ക് അഴിക്കുവാനും മുറുക്കുവാനും ഉള്ള ടെമ്പററി ജോയിന്റ് ഉണ്ടാക്കുവാൻ വേണ്ടി നാം ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഒരു ഫ്ലെയറിങ് എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ആവശ്യമുള്ള ഒരു കോപ്പർ ട്യൂബിന്റെ എൻഡ് ഒരു അതേ സൈസുള്ള ഒരു ഹോളില്, ഒരു ഫ്ലെയറിംഗ് ബ്ലോക്കിന്റെ ഹോളിൽ അല്പം ലീവ് ചെയ്ത രീതിയിൽ ചിത്രത്തിൽ കാണുന്നത് ഉറപ്പിക്കുക. അതിനുശേഷം ഫ്ലെയറിംഗ് യോക്കിന്റെ കോണ് അതിൽ കറക്റ്റ് ആയിട്ട് സെന്റർ ആയിട്ട് വരുന്ന രീതിയിൽ ഉറപ്പിച്ചതിന് ശേഷം പയ്യെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതേപോലെ ടൈറ്റ് ചെയ്ത് ഈ ട്യൂബിന്റെ എൻഡ് കൃത്യമായിട്ട് വികസിച്ച് നമുക്ക് കിട്ടും. ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ വികസിച്ച് അതിലൊരു ഫ്ലെയറിന് ഇട്ടിട്ട് നമുക്ക് രണ്ട് കോപ്പർ ട്യൂബുകൾ തമ്മിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇതിൽ കാണുന്നത് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് രണ്ട് കോപ്പർ ട്യൂബ് ജോയിൻ ചെയ്യണതാണ് ഇപ്പോൾ ചിത്രത്തിൽ കണ്ടിരിക്കുന്നത്. അതേപോലെ ഈ കാണുന്ന പോലെ പല ഷേപ്പുകളിൽ ജോയിന്റ് ആയിക്കോട്ടെ, എൽ ജോയിൻ ആയിക്കോട്ടെ, പല ഷേപ്പിലുള്ള ഫ്ലെയർ ഫിറ്റിംഗ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കോപ്പർ ട്യൂബുകളെ ജോയിൻ ചെയ്യാം. ഇതൊരു ടെമ്പററി ജോയിന്റ് ആണ്. നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ അഴിക്കുകയും വീണ്ടും ഫിറ്റ് ചെയ്യുകയും ചെയ്യാവുന്ന ഒരു ടെമ്പററി ജോയിന്റ് ജോയിൻ ചെയ്യണ മെത്തേഡിനാണ് നമ്മൾ ഫ്ലെയറിംഗ് എന്ന് പറയുന്നത്. അടുത്ത സ്വേജിങ് പർപ്പസ്. നമ്മൾ ഇതിനു മുമ്പ് സ്വേജിങ് ടൂൾ കണ്ടിരുന്നു. സ്വേജിങ് ടൂൾ അതുപോലെ നമ്മൾ ഫ്ലെയർ ചെയ്യാനായിട്ട് ഒരു കോപ്പർ ട്യൂബ് ഫ്ലെയറിംഗ് ബ്ലോക്കിൽ ഹോൾഡ് ചെയ്തതുപോലെ തന്നെ ഇത് അല്പം കൂടെ ലീവ് ചെയ്തുകൊണ്ട് ഹോൾഡ് ചെയ്തിട്ട്, ഇതൊരു പഞ്ച്, സ്വേജിങ് പഞ്ചാണ്. സ്വേജിങ് പഞ്ച് വെച്ചിട്ട് നമ്മളൊരു ഹാമർ ചെയ്തുകൊണ്ട് അല്പം ഹാമർ ചെയ്തുകൊണ്ട് ആ ട്യൂബിന്റെ ഒരെൻഡ് വികസിപ്പിച്ചെടുക്കുക. അതായത് അതേ ഡയമീറ്ററുള്ള വേറൊരു ട്യൂബ് അതിൽ ഇൻസർട്ട് ചെയ്ത രീതിയിൽ വികസിപ്പിച്ചെടുക്കും. അങ്ങനെ രണ്ട് കോപ്പർ ട്യൂബുകളും ജോയിൻ ചെയ്തിട്ട് നമ്മളോട് വെൽഡ് ചെയ്ത് സ്ട്രോങ് ആക്കിയ ജോയിന്റ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു ട്യൂബ് മറ്റൊരു ട്യൂബിന്റെ ഉള്ളിൽ സെയിം സൈസുള്ള ട്യൂബ് ഇൻസർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഒരു പെർമനന്റ് ജോയിന്റ് ഉണ്ടാക്കുന്ന രീതിക്കാണ് നമ്മൾ സ്വേജിങ് എന്ന് പറയുക. അങ്ങനെ സ്വേജ് ചെയ്ത ഒരു ജോയിന്റിൽ നമ്മൾ ഇതേപോലെ ഒരു ബ്രേസിംഗ് ടോർച്ചോ അല്ലെങ്കിൽ ഗ്യാസ് വെൽഡിംഗ് സെറ്റോ ഉപയോഗിച്ച് ഒരു ഫില്ലർ റോഡും കൂടെ ഉപയോഗിച്ച് ഉറപ്പോടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജോയിന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് ബ്രേസിംഗിന്റെ ഒരു ചിത്രമാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ബ്രേസിംഗ് നമുക്ക് രണ്ട് രീതി ചെയ്യാം. ചിത്രത്തിൽ ആദ്യം കാണുന്നത് ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് ഒരു ഡിസ്പോസിബിൾ സിലിണ്ടർ ഉപയോഗിച്ചിട്ട്, LPG തന്നെ ആയിരിക്കും അതിൻ്റെ സാധനം. നമുക്ക് അതിൻ്റെ ഒരു നോസിൽ ബ്രേസിംഗ് ടോർച്ച് ഉപയോഗിച്ച് നമുക്ക് ഏറ്റവും ലളിതമായിട്ട് പോർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ആദ്യം കാണുന്നത്. രണ്ടാമത്തെ കാണുന്നത് നമ്മൾ ഓക്സി അസറ്റ്ലൈൻ വെൽഡിംഗ് സെറ്റാണ്. ഇച്ചിരി ഹെവി ജോബ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു. ഇയാൾ റെഫ്രിജറന്റ് സിലിണ്ടേഴ്സ് ആണ്. നമുക്ക് പല ടൈപ്പ് റെഫ്രിജറന്റുകളാണ് പല പല മെഷീനിൽ വരുന്നത്. നേരത്തെ നമ്മൾ റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന ഒരു റെഫ്രിജറന്റ് ആകാം, എയർ കണ്ടീഷണറിന്റെ അകത്ത് ഉപയോഗിക്കുന്നത് ഓരോ റെഫ്രിജറന്റ് ആകാം. അതിപ്പോൾ രണ്ട് ടൈപ്പ് പലതരം സിലിണ്ടറുണ്ട്. ഇപ്പൊ ചിത്രത്തിൽ കാണുന്ന പോലെ വലിയ 20 കിലോ 40 കിലോ ഒക്കെ കൊള്ളുന്ന വലിയ കൊമേഴ്സ്യൽ സിലിണ്ടർ ഉണ്ടാകാം. ഇപ്പൊ നമ്മുടെ ഉപയോഗത്തിന്റെ എളുപ്പത്തിനായിട്ട് ഇതേപോലെ ചെറിയ സിലിണ്ടറുകളും ഉണ്ടാകാം.
വളരെ ചെറിയ 2 കിലോ 1 കിലോ വരെ ഗ്യാസ് നമുക്ക് ഉണ്ടാകുന്ന ഒരു വർക്കിന് പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള എളുപ്പത്തിന് വേണ്ടിയുള്ള ചെറിയ സിലിണ്ടറുകളും ഇന്ന് ലഭ്യമാണ്. ഈ സിലിണ്ടറുകളിൽ ഓരോ റെഫ്രിജറന്റിനും ഓരോ കളർ കോഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാ രാജ്യത്തും തന്നെ തുല്യമായിട്ട് ഉപയോഗിക്കുന്ന കളർ കോഡുകൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് R11 ആണെങ്കിൽ ഓറഞ്ച് ആയിരിക്കും, R12 ആണെങ്കിൽ അത് വൈറ്റ് സിലിണ്ടർ ആയിരിക്കും, R22 ആണെങ്കിൽ ലൈറ്റ് ഗ്രീൻ ആയിരിക്കാം. അതേപോലെ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ കളർ ചാർട്ട് എല്ലാ കളർ കോഡ് ഓരോ സിലിണ്ടർ ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സിലിണ്ടർ കിട്ടുമ്പോൾ അത് കൃത്യമായിട്ട് തന്നെയാണ് അതിൽ ഫില്ല് ചെയ്തിരിക്കുന്നത് എങ്കിൽ ഈ കളർ കോഡ് അനുസരിച്ച് തന്നെ നമുക്ക് ആ സിലിണ്ടറിൽ നിറച്ചിരിക്കുന്ന റെഫ്രിജറന്റ് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ സിലിണ്ടറിനോടൊപ്പം തന്നെ സിലിണ്ടർ വാൽവ്, സിലിണ്ടറിൽ നിന്ന് നമുക്ക് ഒരു ട്യൂബ് വഴി നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഗ്യാസ് ചാർജ് ചെയ്യാനായിട്ട് സിലിണ്ടറിൽ നമ്മുടെ സിലിണ്ടർ വാൽവ് ഉറപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് 2 തരം സിലിണ്ടർ വാൽവുകളാണ് നാം ഉപയോഗിക്കുന്നത്. ചിത്രത്തിൽ കാണുന്ന പോലെ ഒന്നാമത്തെ സിലിണ്ടർ വാൽവ് നമുക്ക് അത് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യണമെങ്കിൽ ഒരു വാൽവ് കീയുടെ ആവശ്യമുണ്ട്. പക്ഷേ രണ്ടാമത് നമ്മൾ കാണുന്നത് അതിനൊരു നോബ് ഉള്ളതുകൊണ്ട് ആ നോബ് ടൈറ്റ് ചെയ്താൽ നമുക്ക് ആ സിലിണ്ടർ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ പോലെ വാൽവ് കീ ഉപയോഗിച്ച് തുറക്കേണ്ടതിന് ഈ ചിത്രത്തിൽ കാണുന്ന വാൽവ് കീ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സിലിണ്ടർ വാൽവ് തുറക്കാനും അടയ്ക്കാനും വാൽവ് കീ ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു 2 തരം വാൽവ് കീകളാണ് ചിത്രത്തിൽ കാണുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഒരു സിലിണ്ടറിന്റെ വാൽവ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാൻ പറ്റും. ഏതാനും ടെസ്റ്റിംഗ് എക്യുപ്മെന്റ്സ് കൂടെ നമുക്ക് പരിചയപ്പെടാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷൻ സിസ്റ്റത്തിൽ മാത്രമല്ല അല്ലാണ്ട് തന്നെ ഇലക്ട്രിക്കൽ ഫീൽഡിലൊക്കെ ഉപയോഗിക്കേണ്ട ഒരുപാട് ടെസ്റ്റിംഗ് എക്യുപ്മെന്റ്സ് ഉണ്ട്. ഏതാനും ടെസ്റ്റിംഗ് എക്യുപ്മെന്റ്സ് ഉപകരണങ്ങൾ നമുക്കിവിടെ പരിചയപ്പെടാം. ലൈൻ ടെസ്റ്റർ, നമ്മൾ ആദ്യം സ്ക്രൂ ഡ്രൈവറിനെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഏറ്റവും സാധാരണയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒരു ഉപകരണമാണ് ലൈൻ ടെസ്റ്റർ. ഒരു സർക്യൂട്ടിലോ അല്ലെങ്കിൽ ഒരു മെഷീനിലോ ഒരു വൈദ്യുതിയുടെ പ്രസൻസ് നമുക്ക് അറിയുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും ലളിതമായ ഒരു ഉപകരണമാണ് ലൈൻ ടെസ്റ്റർ. അടുത്ത ക്ലാം മീറ്റർ. ഇതൊരു മൾട്ടി പർപ്പസ് ആയിട്ട് പല ഉപയോഗങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഉപകരണമാണ് ക്ലാം മീറ്റർ. പ്രധാനമായിട്ടും നമ്മൾ എയർ കണ്ടീഷണറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന്റെ റണ്ണിങ് ആംപിയർ നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ അമ്മീറ്റർ ഫിറ്റ് ചെയ്ത ഒരു ടെസ്റ്റ് ബോർഡിൽ വെച്ചാണ് മുമ്പൊക്കെ ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ അതല്ലാതെ ഒരു വയറിലൂടെ ഒരു കണ്ടക്ടറിലൂടെ കടന്നു പോകുന്ന വൈദ്യുതിയുടെ ആംപിയറിനെ നമുക്ക് വളരെ എളുപ്പത്തിൽ മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് ക്ലാം മീറ്റർ. ഇതിൽ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ഒരു ട്രിഗർ ഉണ്ട്. ആ ട്രിഗർ പ്രസ് ചെയ്യുവാണെങ്കിൽ ആ ക്ലാമ്പ് വികസിച്ച് വരും. ആ ക്ലാമ്പിൽ ഒരു വയർ മാത്രം നമ്മൾ ഒരു AC-യിലേക്കോ അതുപോലെ ഉപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യുന്ന പ്രധാന 3 വയറുകൾ നമുക്ക് കാണാം. അതിൽ ഏതെങ്കിലും ഒരു വയർ ഫേസ് അല്ലെ ന്യൂട്രൽ ഏതെങ്കിലും ഒരു വയർ മാത്രം ഈ ക്ലാമ്പിലൂടെ ഇൻസെർട്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിന്റെ നോബ്, ക്ലാം മീറ്ററിന്റെ നോബ് ആംപിയറിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ താഴെ കാണുന്ന ഡിജിറ്റൽ സ്ക്രീനിൽ അതിലൂടെ പ്രവഹിക്കുന്ന ആംപിയർ നമുക്ക് കൃത്യമായിട്ട് മെഷർ ചെയ്യാൻ പറ്റും. ഏറ്റവും ലളിതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആംപിയർ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് ക്ലാം മീറ്റർ. അതുകൂടാതെ തന്നെ നമുക്ക് വേറെ പല ഉപയോഗങ്ങളും ഇതിലുണ്ട്. പ്രധാനമായിട്ട് നമുക്ക് ഒരു ലൈനിലുള്ള വോൾട്ടേജ് കണ്ടുപിടിക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇതിന്റെ ഏറ്റവും താഴെ ഈ ചിത്രത്തിൽ കാണുന്ന ക്ലാം മീറ്റർ, പലതരം ക്ലാം മീറ്റർ ഉണ്ട്, ചിത്രത്തിൽ ഒരെണ്ണം കാണിച്ചിരിക്കുന്നേ ഉള്ളൂ. ഏറ്റവും താഴെ കാണുന്ന 2 ഹോളുകൾ നിൽക്കണം. അത് നമുക്ക് ടെസ്റ്റിംഗ് പ്രോബുകൾ അതിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഈ ടെസ്റ്റിംഗ് പ്രോബുകൾ ടെർമിനൽ വെച്ച് ഒരു സർക്യൂട്ടിൽ പാരലായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ സർക്യൂട്ടിലുള്ള വോൾട്ടേജ് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. അതേപോലെ ഒരു കണ്ടക്ടറിന്റെ കണ്ടിന്യൂറ്റി മെഷർ ചെയ്യാനോടും അത് ഇതിൽ ഓംസിൽ ഇട്ടിട്ട് നമുക്കത് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു കണ്ടക്ടറുടെ റെസിസ്റ്റൻസ് ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കൂടാതെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാം മീറ്ററിൽ ഇപ്പോൾ നമ്മൾ ലൈൻ ടെസ്റ്റിന്റെ ഉപയോഗം ഞാൻ പറഞ്ഞു. ഒരു സർക്യൂട്ടിൽ നമ്മൾ വൈദ്യുതിയുടെ പ്രസൻസ് അറിയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്നു. അതിന് ഈ ഒരു കണ്ടക്ടറിന്റെ അടുത്ത് കൊണ്ടുവന്നാൽ പോലും അതിൽ കൂടെ വൈദ്യുതി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ സെൻസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഏറ്റവും ആധുനികമായ ക്ലാം മീറ്ററുകളും ഇന്ന് ലഭ്യമാണ്. മാനിഫോൾഡ് ഗേജ്, ഒരു എയർ കണ്ടീഷൻ ആൻഡ് റെഫ്രിജറേഷൻ സിസ്റ്റത്തിൽ നമ്മൾ അതിൻ്റെ അകത്ത് റെഫ്രിജറന്റ് ചാർജ് ചെയ്യാനായിട്ട് അത് വാക്വം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് മാനിഫോൾഡ് ഗേജ്. ഇതിൽ നിങ്ങൾ കാണാം ചിത്രത്തിൽ ഒരു നീല കളറിലുള്ളതും ചുവന്ന 2 പ്രഷർ ഗേജ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ നമ്മൾ കോമ്പൗണ്ട് ഗേജ് എന്നാണ് പറയുന്നത്. അതിൽ നമുക്ക് അന്തരീക്ഷ മർദ്ദത്തിന് ഉപരിയായുള്ള മർദ്ദവും അന്തരീക്ഷ മർദ്ദത്തിൽ കുറഞ്ഞ മർദ്ദവും, അതായത് നാം ഒരു എയർ കണ്ടീഷണറോ റെഫ്രിജറേറ്ററോ ഒക്കെ ഗ്യാസ് നിറയ്ക്കുന്നതിന് മുമ്പ് അത് കൃത്യമായിട്ട് വാക്വം ചെയ്യേണ്ടതുണ്ട്. വാക്വം ചെയ്തതിന് ശേഷം വാക്വം ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് വാക്വം കിട്ടിയോ ഇല്ലെന്ന് അറിയാനായിട്ട് വാക്വം റീഡ് ചെയ്യാനും കൂടെ ഉപയോഗിക്കാവുന്നതാണ് ആദ്യത്തെ
ഗേജ് കാണിക്കുന്നത്. അതിൽ നമുക്ക് അന്തരീക്ഷ മർദ്ദത്തിന് ഉയർന്ന മർദ്ദവും അതിനേക്കാൾ താഴ്ന്ന മർദ്ദവും മെഷർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തേത് നമുക്ക് കാണുന്നത് പ്രഷർ ഗേജ് ആണ്. അത് അന്തരീക്ഷ മർദ്ദത്തിനേക്കാൾ ഉയർന്ന മർദ്ദം മാത്രം അതിൽ റീഡ് ചെയ്യാൻ പറ്റും. അതിൽ 0 കാണിക്കുന്നത് അന്തരീക്ഷ മർദ്ദമായിരിക്കും. ചിത്രം അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ചാർജിംഗ് ലൈനും ഇതോടൊപ്പം കാണിച്ചിട്ടുണ്ട്. നമുക്കൊരു സിലിണ്ടറിൽ നിന്ന് ഒരു എയർ കണ്ടീഷനിലേക്ക് റെഫ്രിജറേറ്ററിലേക്കൊക്കെ ഗ്യാസ് ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സിലിണ്ടറും നമ്മുടെ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഈ ഫ്ലെക്സിബിൾ ചാർജിംഗ് ലൈൻ വഴിയാണ്. അതിനാണ് ഫ്ലെക്സിബിൾ ചാർജിംഗ് ലൈൻ. ഗേജും അതിൽ ഒരു സിസ്റ്റം എത്ര പ്രഷറിലാണ് റൺ ചെയ്യണമെങ്കിൽ നമുക്ക് മെഷർ ചെയ്യണമെങ്കിലും ഒരു ഗേജ് പ്രഷർ സിസ്റ്റത്തിൽ കണക്ട് ചെയ്യുവാനും ഫ്ലെക്സിബിൾ ചാർജിംഗ് ലൈൻ നമ്മൾ ഉപയോഗിക്കുന്നു. ഇത് ഹൈഗ്രോമീറ്റർ. ഇതൊരു മൾട്ടിപർപ്പസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് ഹൈഗ്രോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു എയർ കണ്ടീഷൻ സ്പേസിൽ അല്ലെങ്കിൽ ഇവിടെ ആയിക്കോട്ടെ ഇവിടുത്തെ ഹ്യൂമിഡിറ്റി എത്ര ശതമാനം ഹ്യൂമിഡിറ്റി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഹൈഗ്രോമീറ്റർ ഉപയോഗിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന ഹൈഗ്രോമീറ്ററിൽ നമുക്ക് അതോടൊപ്പം തന്നെ അവിടുത്തെ ടെമ്പറേച്ചറും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. ഇതിൽ ഒരു ക്ലോക്കും കൂടെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സാധാരണ ഹൈഗ്രോമീറ്ററുകളെല്ലാം ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. അടുത്ത RLD എന്ന് പറയുന്ന ഒരു ഉപകരണമാണ്. റെഫ്രിജറന്റ് ലീക്ക് ഡിറ്റക്ടർ എന്നാണ് അതിന് പറയുന്നത്. സാധാരണയായിട്ട് ഒരു ടെക്നീഷ്യൻ നമ്മൾ ഏറ്റവും ലളിതമായിട്ട് ഒരു സിസ്റ്റത്തിലെ ലീക്ക് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നത് സോപ്പ് ടെസ്റ്റ് ആണ്. നമുക്ക് ഒരു ജോയിന്റിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു ഫ്ലെയർ ജോയിന്റിലോ ഒക്കെ ആണ് ലീക്ക് പോസിബിലിറ്റി ഉള്ളത്. അവിടെ നമ്മൾ ചെയ്യുന്നത് ഒരു സോപ്പ് ബബിള് അവിടെ ആഡ് ചെയ്യാൻ. ഇൻ കേസ് എന്തെങ്കിലും ലീക്കേജ് അവിടെ ഉണ്ടെങ്കിൽ ഈ സോപ്പ് സൊല്യൂഷൻ ആഡ് ചെയ്തെടുത്ത് ബബിൾ ഫോം ചെയ്യും. അപ്പോൾ നമുക്ക് അവിടെ ലീക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അത്യാധുനിക ഉപകരണങ്ങളായ RLD റെഫ്രിജറന്റ് ലീക്ക് ഡിറ്റക്ടേഴ്സ് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. എത്ര മൈനൂട്ടുള്ള റെഫ്രിജറന്റ് ലീക്കേജും ഇത് സെൻസ് ചെയ്യാൻ നമുക്ക് ബീപ്പ് സൗണ്ട് കിട്ടുകയും ചെയ്യും. അത് CFC HFC എല്ലാവിധ റെഫ്രിജറന്റ് ലീക്കേജും ഇത് സെൻസ് ചെയ്യുന്നതായിരിക്കും. ഇത് വാക്വം പമ്പ് ഞാൻ അല്പം മുമ്പ് പറഞ്ഞത് നമുക്ക് ഒരു സിസ്റ്റത്തിൽ ഗ്യാസ് ചാർജ് ചെയ്യുമ്പോൾ ആ സിസ്റ്റം പെർഫെക്റ്റ്ലി ഇവാക്യുവേറ്റഡ് ആണെന്ന് നമ്മൾ ഉറപ്പിക്കേണ്ടതുണ്ട്. സാധാരണ നമ്മളൊരു പുതിയതായിട്ടൊരു എയർ കണ്ടീഷണർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ സ്പ്ലിറ്റ് എയർ കണ്ടീഷണർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൽ സാധാരണയായി അതിൻ്റെ ഔട്ട്ഡോറിൽ ഗ്യാസ് ചാർജ് ചെയ്ത് എന്നുവെച്ചാൽ ആ സിസ്റ്റം റൺ ചെയ്യാൻ ആവശ്യമുള്ള ഗ്യാസ് അതിൻ്റെ കണ്ടൻസി യൂണിറ്റിൽ നിറച്ചുമാണ് വരുന്നത്. അപ്പോൾ ഒരു ടെക്നീഷ്യൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇൻഡോർ യൂണിറ്റ് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ആ ഇൻഡോർ യൂണിറ്റ് ട്യൂബിങ്സിലെ ഗ്യാസിനെ നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റിലെ ഗ്യാസ് തുറന്നു വിട്ടുകൊണ്ട് പർജ് ചെയ്ത് കളയുന്നു, പുഷ് ചെയ്ത് കളയുന്ന രീതിയാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു റിപ്പയറിന് ശേഷമുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അത് പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ആ സിസ്റ്റത്തിലുള്ള എയർ അതുപോലെ തന്നെ മോയ്സ്ചറൊക്കെ 100% നമ്മൾ അതിൻ്റെ അകത്ത് പരമാവധി നമ്മൾ വാക്വം ചെയ്ത് അതിനകത്ത് നീക്കം ചെയ്ത് ആ സിസ്റ്റത്തിൽ എയർ ഇല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് അതിൽ നമ്മുടെ റെഫ്രിജറന്റ് ഫില്ല് ചെയ്യുവാനായിട്ട്. അതിനുവേണ്ടി നാം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് വാക്വം പമ്പ്. ഇത്രയും സർവീസ് ടൂൾസുകളെ പറ്റിയാണ് അത്യാവശ്യം ഒരു എയർ കണ്ടീഷൻ ആൻഡ് റെഫ്രിജറേഷൻ ടെക്നീഷ്യൻ അറിഞ്ഞിരിക്കേണ്ടത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.